ക്രിക്കറ്റ് വാർത്തകൾക്ക് മാത്രമായുള്ള ഒരു ചാനലാണ്. ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുവഴി ഞങ്ങൾ ഇടുന്ന പോസ്റ്റ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയെ ഇടയ്ക്കിടെ വിമർശിക്കുന്നത് ശീലമാക്കിയ പ്രശസ്ത കമന്റേറ്ററും മുൻ ഇന്ത്യൻ താരവുമായ സഞ്ജയ് മഞ്ജരേക്കർ ഒടുവിൽ മലക്കം മറിഞ്ഞു. ജഡേജയെ പ്രശംസിച്ചിരിക്കുകയാണ് മഞ്ജരേക്കർ. സോണി ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഏകദിന പരമ്പരയിലെ കമന്ററി പാനലിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. സോണി നെറ്റ്വർക്കിലെ ക്രിക്കറ്റ് ഷോയിലാണ് മഞ്ജരേക്കർ ജഡേജയെ പുകഴ്ത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ജഡേജയുടെ ബാറ്റിംഗിൽ പുരോഗതിയുണ്ട്. അഭിനന്ദനങ്ങൾ. മൂന്നാം ഏകദിനത്തിലേത് ഗംഭീര പ്രകടനമായിരുന്നു. എങ്കിലും ബോളിംഗ് ഇനിയും മെച്ചപ്പെടാനുണ്ട്. കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്യണമെന്നും മഞ്ജരേക്കർ ഉപദേശിച്ചു. ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ ത്രസിപ്പിക്കുന്ന വിജയം കൊയ്ത മത്സരത്തിൽ ജഡേജ മിന്നുന്ന പ്രകടനം നടത്തിയിരുന്നു. 50 പന്തിൽ നിന്നും 5 ബൗണ്ടറികളും 3 സിക്സറും അടക്കം താരം പുറത്താവാതെ 66 റൺസ് എടുത്തിരുന്നു. ആറാം വിക്കറ്റിൽ ഹർദിക് പാണ്ഡ്യ ജഡേജ സഖ്യം ചേർന്നെടുത്ത 150 റൺസാണ് ഇന്ത്യയെ 300 മുകളിൽ സ്കോർ ചെയ്യാൻ സഹായിച്ചത്. ഇതേ പരമ്പരയിൽ തന്നെ ജഡേജയെ നേരത്തെ മഞ്ജരേക്കർ വിമർശിച്ചിരുന്നു. തകർപ്പൻ 50 നേടിയപ്പോൾ മഞ്ജരേക്കർക്കെതിരെ ട്രോളുകൾ വന്നിരുന്നു. ജഡേജയുമായി തനിക്ക് ഒരു പ്രശ്നവുമില്ലെന്നും എന്നാൽ അദ്ദേഹത്തെ പോലുള്ള ഓൾറൗണ്ടർമാരുടെ ഏകദിനത്തിലെ പ്രകടനത്തിൽ അതിർത്തിയുണ്ടെന്നുമായിരുന്നു നേരത്തെ മഞ്ജരേക്കർ തുറന്നടിച്ചത്. ടെസ്റ്റിൽ വളരെ ഉയർന്ന നിലവാരം കളിക്കുന്ന താരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. വൈകാതെ ട്വിറ്ററിലൂടെ ജഡേജ ഇതിന് മറുപടിയും നൽകി. ജഡേജയും മഞ്ജരേക്കറും തമ്മിലുള്ള പിണക്കം തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടിൽ നടന്ന ICC ഏകദിന ലോകകപ്പിനിടെയായിരുന്നു മഞ്ജരേക്കർ ആദ്യമായി ജഡേജയെ വിമർശിച്ചത്. ട്വിറ്ററിലൂടെ അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തിരുന്നു. വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് മഞ്ജരേക്കർ തുടർന്നതോടെ കമന്ററി പാനലിൽ നിന്ന് BCCI അദ്ദേഹത്തെ പുറത്താക്കിയിരുന്നു. ഇതോടെ കഴിഞ്ഞ IPL മഞ്ജരേക്കർക്ക് അവസരം ലഭിച്ചതുമില്ല. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന പരമ്പരയിലൂടെയാണ് അദ്ദേഹം വീണ്ടും കമന്ററി പാനലിൽ തിരികെത്തിയത്. എന്നാൽ വീണ്ടും ജഡേജയുമായി അനാവശ്യ വിവാദത്തിന് തുടക്കമിട്ടതോടെ BCCI വീണ്ടും നടപടി സ്വീകരിക്കുമോ എന്നാണ് അറിയാനുള്ളത്. ഇന്ത്യ ഓസ്ട്രേലിയ ഒന്നാം T20 ജഡേജയുടെ മികവിൽ ടീം ഇന്ത്യ 161 റൺസ് എടുത്തു. വീണ്ടും ജഡേജ മഞ്ജരേക്കർക്ക് കൊടുത്ത മറുപടിയായിട്ട് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. വാർത്തകളെക്കുറിച്ചുള്ള അഭിപ്രായവും നിർദ്ദേശവും കമൻറ്റിൽ അറിയിക്കുക. വാർത്തകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓപ്പൺ ആക്കുക. ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.